ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീടാണ്. അതായത് ഒരു വീടൊരുക്കുക എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടുകാരുടെയും താല്പര്യങ്ങളായിരിക്കും. ആ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വീടൊരുക്കിയ ഒരു വീടാണ്. ഈ വീടിലേക്ക് ഇങ്ങനെയാണ് വഴി, ആ വഴിയൊക്കെ അഭിമുഖീകരിക്കുന്ന രീതി തന്നെയാണ് അതിൻ്റെ പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. ഏകദേശം കളർഫുള്ളായിട്ടുള്ളൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. എന്താ പറയുക, സാധാരണയിൽ നിന്ന് കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കളർഫുള്ളായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, അതുപോലെ സൈഡിലൊരു ബാൽക്കണിയൊക്കെ വെച്ച് 2600 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്ത ഒരു വീട്ടിലേക്കാണ്. സൈഡിൽ ക്ലാഡ് ഡീറ്റെയിലൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് വീട് കാണാം. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാനൈറ്റ് സെറാഗ്ര ഗ്രാനൈറ്റ് ആണ് ബെഡ്റൂമിലെല്ലാം വെച്ചിട്ടുള്ളത്, ഡൈനിങ് ഹാളിലൊക്കെ. അതേപോലെ കയറുമ്പോൾ തന്നെ ഇങ്ങനെ എന്താ പറയുക, റൗണ്ട് ഷേപ്പിലാണ് സിറ്റ് ഔട്ട് കിടക്കുന്നത്. ആ സിറ്റ് ഔട്ട് കിടക്കുന്ന എന്താ, അതിന് സ്റ്റെപ്പും അതേപോലെ തന്നെയാണ് ഫുൾ ലെങ്ത്തിൽ ഇട്ടിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ വിരിച്ചിട്ടുള്ളത്. ഒരു കളർഫുൾ സിറ്റ് ഔട്ടാണ് എന്താ പറയുക. ഈ വീട്ടിലത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് കളർഫുള്ളാണ് താല്പര്യം, അത് തന്നെയാണ് അദ്ദേഹത്തിന് അഭിരുചി. സിറ്റ് ഔട്ടിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഒരു കളർഫുൾ സിറ്റ് ഔട്ടാണ്. നമ്മൾ ഇങ്ങനെയുള്ളൊക്കെ വീഡിയോ ചെയ്യുന്നത് പറഞ്ഞാൽ, ഒന്ന് നമ്മളെ സിൽവാൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകളെ വീടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡിഫറൻ്റ് ഉള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറി തന്നതിന് അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. സെറാഗ്രയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ പതിവിന് വിപരീതമായി ഫസ്റ്റ് അപ്സ്റ്റെയറാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സെറാഗ്ര ഗ്രാനൈറ്റ് വിരിച്ച മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ് നമ്മൾ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമും ഒരു സിറ്റ് ഔട്ടും അതേപോലെ ബാക്കിലൊരു സിറ്റ് ഔട്ടും ആണുള്ളത്. നല്ല എന്താ പറയുക, നല്ല മനോഹരമായിട്ടുള്ള ഒരു സീലിങ്ങിൽ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് വിശാലമായിട്ടുള്ളൊരു ഹാള്, ഹാളിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. ബാത്റൂമിൽ അതേപോലെ നമ്മൾ അസർവയുടെ 2x2 ആണ് ടൈൽ ഇട്ടിട്ടുള്ളത്. ഈ 2x2 ടൈൽ മനോഹരമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഏകദേശം 45 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന ടൈലാണ് കേട്ടോ. 45 രൂപയ്ക്ക് കിട്ടുന്ന ടൈലാണ്. നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂം വേണ്ട. വൺ പീസ് ക്ലോസറ്റൊക്കെ വെച്ച് ക്ലോസറ്റ് ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. അതേപോലെ ഇതിൻ്റെ ഒരു സ്റ്റെയറിൻ്റെ മുകളിലുള്ള ഒരു ഡിസൈനും അവിടെയൊക്കെ ലൈറ്റൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുള്ള ഒരു വിശാലമായിട്ട് വെളിച്ചം കിട്ടുന്ന രീതി തന്നെ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ മെയിൻ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം കാണുമ്പോൾ തന്നെ അത്യാവശ്യം കളർഫുള്ളായിട്ട് മാക്സിമം ആർഭാടായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് ഈ ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിലൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നൊരു വീടിൻ്റെ ഓണർ, ഇവിടെ ഒരു സോഫ സെറ്റൊക്കെ ഉണ്ട്, തമാശയൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റുന്ന സമയക്കുള്ളിൽ എന്താ പറയുക, കിടക്കുന്നതിന് മുന്നേ കുറച്ച് നേരം സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡും എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡെക്കറേഷനൊക്കെ ചെയ്ത് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഭംഗിയായിട്ടുള്ള ഒരു റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഹോട്ടൽ റൂം പോലെ തന്നെയാണ് അദ്ദേഹം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരിക്കാനുള്ള ഒരു ഏരിയ സെപ്പറേറ്റ്, ഉറങ്ങാനുള്ള ഏരിയ സെപ്പറേറ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ ബാത്റൂമും ഇതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഈ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വൺ പീസ് ക്ലോസറ്റ് വാസ് ബേസിന് അതുപോലെ 2x2 45 രൂപയ്ക്ക് വില വരുന്ന നമ്മുടെ സിൽവാൻ ടൈൽ തന്നെയാണ് അതിൻ്റെ ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത്. കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഡയമണ്ട് എന്താ പറയുക, റൗണ്ട് പോലെ തന്നെയാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് മുറ്റം കാണുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അല്ലാത്ത സെപ്പറേറ്റ് വരെ സിറ്റ് ഔട്ട് ഉണ്ട്. ഈ വീട് ഇങ്ങനെ ഉണ്ടാക്കാൻ എന്താ കാരണം നമുക്ക് ഓരോ ചോദിക്കാം. നമ്മളിപ്പോൾ നൗഷാദ്ഖാന്റെ വീട്ടിലെത്തിയില്ലേ, ഒരു എന്താ പറയുക, നൗഷാദ്ഖാന്റെ വീട്ടിൽ നമ്മൾ ഗ്രാനൈറ്റ് സെറാഗ്ര ഗ്രാനൈറ്റും അതുപോലെ വാൾട്ടൈനൊക്കെ നമ്മൾ ബാത്റൂമിലൊക്കെ ചെയ്തിട്ടുള്ളത് സെഞ്ചുറിയുടെ സാധനങ്ങളൊക്കെയാണ്. സിൽവാൻ്റാണ് ബാത്റൂമിലെ ടൈൽസുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്ര നൗഷാദ്ഖാനെ പോലെ തന്നെ വീട് കളർഫുള്ളാണ്. എന്താ പറയുക, വീടിൻ്റെ അവിടെ ബ്ലൂ ഷെയ്ഡും അതേപോലെ റെഡിലൊക്കെ ചെയ്തിട്ട് ഒരു കളർഫുൾ, മനസ്സിൽ ഫുള്ള് കളർഫുള്ളായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് നൗഷാദ്ഖാൻ. നൗഷാദ്ഖാനെ ചോദിക്കാൻ, ഒരു വിശാലമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സിറ്റ് ഔട്ടാണ്. ഫ്രണ്ടിലുണ്ട്, എന്നാലും ഇതൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് ഇരുന്നാൽ. നിങ്ങളിങ്ങനെ വീട് ഉണ്ടാക്കുമ്പോൾ സത്യത്തിൽ ഈ വീട്ടിൽ മോഡലാക്കാൻ ഉപരി നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. സത്യം പറയുകയാണെങ്കിൽ ചില ആളുകളൊക്കെ ഡിസൈനുകൾക്ക് സമയം കൊടുക്കുമ്പോൾ ചില നമുക്ക് താമസിക്കാനുള്ളതാണല്ലോ വീട്. അപ്പൊ നമ്മളെ ഇഷ്ടങ്ങൾ നിങ്ങളെ പല വീട്ടിലെ പലപ്പോഴും ശ്രദ്ധിച്ചത് നിങ്ങളെ പക്ക നിങ്ങളെ ഇഷ്ടങ്ങളാണ്. സത്യത്തിൽ അതാണ് ഒരു സന്തോഷം. കാരണം നമ്മൾ ഒരുക്കുന്ന വീട് നമുക്ക് സന്തോഷിക്കുന്നതാണ്. അത് ഞങ്ങളുടെ വീടും നിങ്ങളെ വണ്ടിയും ഒക്കെ കണ്ടപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളാണ് ഈ വീട്ടിൽ മൊത്തമുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങളെ വീടിനെ കുറിച്ചിട്ട്? ഇതൊക്കെ ഉദ്ദേശിച്ചത് വെച്ചാല് നമ്മള് പുറത്തു പോയിട്ടുണ്ടല്ലോ, നമ്മള് റൂം എടുക്കും, ഫ്ലാറ്റ് നമ്മളെന്തിനും അവിടെ പോയാണ് അത്ര പൈസ കൊടുക്കാൻ എടുക്കണം ആവശ്യം. അത് നമ്മുടെ വീട്ടിൽ തന്നെ പർച്ചേസ് ചെയ്തത് ടൈൽസിനെ കുറിച്ചൊക്കെ നിങ്ങളെ അഭിപ്രായം, ലൈറ്റ്സിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്.
എന്തായാലും ഉഷാഖാന്റെ വീട്ടിൽ കാണാൻ വന്നതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്. നല്ലൊരു മനസ്സിനുടമയാണ് ഉഷാഖ, സന്തോഷവാനാണ്, എപ്പോഴും ജീവിതത്തിൽ സന്തോഷവാനായി ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ വീട്ടിലും ഓരോ ഇതിലും കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ദിവസം നേരത്തെ ഉഷാഖ കാണാം. നമ്മൾ അങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ലാൻഡിങ്ങിൽ വെച്ചിട്ടുള്ളത് പോലെ തന്നെ വിശാലമായിട്ട് പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് വെച്ചിട്ടുള്ളത്. ബാക്കിൽ മോസ്കിറ്റോ എന്താ പറയുക നെറ്റ് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ലാൻഡിങ്ങിൽ തന്നെ ഇരിക്കാനുള്ള ഒരു ചാരുപടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് അതേപോലെ എന്താ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത് മരം കൊണ്ടുള്ള പല കൊണ്ടുള്ള സ്റ്റെപ്പാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിങ്ങനെ സാധാരണ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ കയറിയാണ്, ഇത് ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങിയാണ് നമ്മൾ ചെയ്യുന്നത്. സറാ ഗ്രാനൈറ്റ് വിരിച്ച വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്. മാത്രമല്ല ഇവിടെയും തന്നെ എൽ ഇ ഡി ലൈറ്റൊക്കെ കളർഫുള്ളായിട്ടുള്ള ലൈറ്റുകളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വേണ്ട മൂപ്പര ജീപ്പാണ് ഇവിടെ കയറ്റി വെച്ചിട്ടുള്ളത്. ഏകദേശം മൂപ്പര് എന്താ പറയുക എന്താണ് ഇഷ്ടപ്പെടുന്നത് അത് മനോഹരമായിട്ട് എൻ്റെ വീട്ടിൽ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് ലിവിങ് റൂമാണ് കയറി വരുമ്പോഴേ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ള കപ്പൽ, കടൽ കടന്ന് പ്രവാസിയായിട്ട് ജീവിച്ച ഒരാൾക്ക് കപ്പലിനോടും കടലിനോടും ഫ്ലൈറ്റിനോടൊക്കെ ഭയങ്കര താല്പര്യം ഉണ്ടാവും. അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. എന്തായാലും നല്ലൊരു വിശാലമായിട്ടുള്ളൊരു എന്താ പറയുക ലിവിങ് റൂമാണ്. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വാൾപേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഈ സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പിൻ്റെ താഴത്ത് മനോഹരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സാധാരണ നമ്മൾ സോളിഡായിട്ട് ക്ലോസ് ചെയ്യുന്നതാണ്. ഇത് എന്ത് ചെയ്യുന്നുണ്ട് സ്ക്വയർ പൈപ്പ് കൊണ്ട് ഓപ്പൺ ആക്കിയിട്ടിട്ട് നല്ല പ്രകാശവും വെളിച്ചം കിട്ടുന്ന രീതി ചെയ്തിട്ട് ബാക്കിൽ മോസ്കിറ്റോ നെറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരിക്കാനൊരു ചാരുപടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ എന്ത് ചെയ്യുക ഈ കോണിയുടെ താഴെ ബാറ്ററി പെട്ടി വെക്കാൻ അല്ലെങ്കിൽ ബാത്റൂമൊക്കെ വെച്ചിട്ട് ആകേണ്ടി ടൈറ്റ് ആക്കും. ഇത് വളരെ വിശാലമായി ഇരിക്കുന്ന തന്നെ ഡൈനിങ് ഹാളിൽ തന്നെ ഫ്രീ ആയിട്ട് വീട്ടുകാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സ്പെഷ്യലായിട്ട് വീട്ടുകാർക്ക് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന കാറ്റൊക്കെ കൊണ്ട് വെളിച്ചൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റുന്ന ഏരിയയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് അതുപോലെ തന്നെ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്, പനമരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് സ്റ്റെപ്പ്. എന്തായാലും ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിൽ ഒരുപാട് വെറൈറ്റികളും വ്യത്യാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻ്റ് അറിയിക്കുക. നല്ല കളർഫുള്ളായിട്ടുള്ള ഈ ഷോ വീടിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളൊക്കെ ചില ബെഡ്റൂമുകൾ ചെറുതും ചില വിശാലമായിട്ടൊക്കെ ചെയ്തിട്ടുള്ള ചിലത്. ഇത് അടിയിലുള്ള ബെഡ്റൂമാണ്. അതേപോലെ തന്നെ ബാത്റൂമിൽ അസർവയുടെ ടൈലല്ല, സോറി സഞ്ജുരിൻ്റെ ടൈലാട്ടോ. ഞാൻ മുകളിൽ അസർവ എന്നാണ് പറഞ്ഞത്, സഞ്ജുരിയുടെ 2x2 ടൈലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. കുട്ടികൾക്കൊക്കെയുള്ള ബെഡ്റൂം, ആ ബെഡ്റൂമിൻ്റെ സൗകര്യത്തിന് ചെറുതാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം മാക്സിമം സ്പേസ് എടുത്തിട്ട് മറ്റുള്ള ബെഡ്റൂമൊക്കെ ചെറിയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ ഇതിനനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. കിച്ചണിലേക്ക് കിടക്കുകയാണെങ്കിൽ കിച്ചണിൽ ഒന്ന് നിലച്ചിട്ടുള്ള സെറാഗ്ര ഗ്രാനൈറ്റ് ആണ്. അതേപോലെ അഡിപോയിൽ നമുക്ക് ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാറൊക്കെ നല്ല സുലൈമാൻ റെഡി ആയിട്ടുണ്ട് നമുക്ക് കുടിക്കാനുള്ള. അതേപോലെ നല്ല ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് അതുപോലെ ഇതിൻ്റെ വാൾട്ടെയിലൊക്കെ ചെയ്തിട്ടുള്ളത് കളർ ടൈൽസിൻ്റെ അതുപോലെ വുഡാണ്, സ്ട്രിപ്പാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇതെന്താ പറയുക മനോഹരമായിട്ട് വാളിൽ എന്ത് ചെയ്യുന്നത് വുഡൻ സ്ട്രിപ്പുകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഭക്ഷണം കഴിക്കാനും ഒരു റാക്കും, അതുപോലെ ഇവിടെ ഒരു എന്താ പറയുക ഉള്ള സൗകര്യത്തിൽ മാക്സിമം ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റവ് വെക്കാനുള്ള സ്ഥലം വെച്ചിട്ടുള്ളത്. അവിടെ സാധാരണ അടുപ്പാണ്, സാധാരണ അടുപ്പും അതിൻ്റെ വിൻഡോസൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും മനോഹരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ പോലെ നമുക്ക് വേണ്ടി തിളക്കുന്ന ഉണ്ണിയപ്പം ഉണ്ട് ഇവിടെ. എന്തായാലും ഈ സുലൈമാനി ഉണ്ണിയപ്പം കഴിച്ചിട്ടിന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ സുലൈമാനി ഉണ്ണിയപ്പം ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബുക്ക് ആൻഡ് പേപ്പർ എന്ന ചാനലിൽ ഇതേപോലെയുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് വരിക. വീഡിയോ ഒരുക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ഒരു പാഠമാവുന്ന വീഡിയോസ്, മനസ്സിലാക്കാൻ പറ്റാവുന്ന വീഡിയോസ്, അതേപോലെ നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല. വ്യൂവേഴ്സ് ഒരു 42 ലക്ഷം 30 ലക്ഷം ആളുകളൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബർ അത്രയൊന്നുമില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് നമുക്കൊരു സന്തോഷമാവുക. എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. ഒരേ മോഡലുകളൊക്കെ ആണെങ്കിലും ബാത്റൂമുകൾ ഞാൻ കാണിക്കുന്നത് നിങ്ങൾ വീട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഉപകാരപ്രദം ഉപകാരമാവുന്നതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിച്ചത്. താങ്ക് യു.